السلام علیکم ورحمۃ اللہ وبرکاتہ. الحمدللہ അലവിദാരമി കുഴിമണ്ണയാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ മദീനത്താണുള്ളത്. നാളെ ഇവിടുന്ന് ഇൻഷാല്ല നാട്ടിലേക്ക് പോരും. ചൊവ്വാഴ്ച രാവിലെ ഇൻഷാല്ല നാട്ടിലെത്തും. അൽഹംദുലില്ല, എല്ലാ ആളുകളുടെയും ദുആയുടെ ഫലമായി അസുഖങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ സുഖമായി. അൽഹംദുലില്ല, പഴയ ആരോഗ്യമൊക്കെ ഏകദേശമൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നും കാര്യമായിട്ടില്ല. രോഗമായതു മുതൽ ഞാൻ 6 ദിവസം മക്കയിലെ കിങ് അബ്ദുള്ള ഹോസ്പിറ്റലിൽ ICU. വളരെ സീരിയസ് ആയിരുന്നു സംഗതി തുടക്കത്തിൽ. പക്ഷെ ഉംറക്ക് വന്ന ആളുകളുടെ ദുആ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെ ദുആ, നമ്മുടെ പ്രവർത്തകന്മാരുടെ ദുആ, അതുപോലെ തന്നെ സഹപ്രവർത്തകന്മാർ, സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാവരുടെയും അകമഴിഞ്ഞ ദുആ പല ഭാഗം നടന്നു എന്നറിഞ്ഞു. ആ ദുആവിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ടാണ് ഒരു പ്രയാസം കൂടാതെ ആ പൂർണ്ണാരോഗ്യം തിരിച്ചു കിട്ടാൻ സാധിച്ചത്. അതുകൊണ്ട് ദുആ ചെയ്തവർക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരോടൊക്കെ ഈ സമയത്ത് ഞാൻ നന്ദി എത്രയാണ് പറയേണ്ടതെന്നറിയില്ല, നന്ദി അറിയിക്കുകയാണ്. പിന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഒരു എളിയ ഖാദിമായി തുടർന്നും പ്രവർത്തിക്കാൻ തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഞാൻ ഡിസംബറിലും ജനുവരിയിലൊക്കെ ഒരുപാട് പരിപാടി ഏറ്റിരുന്നു. ഡിസംബർ വരെയുള്ള പരിപാടി ഇൻഷാല്ലാ തൽക്കാലം നിർത്തിവെക്കുകയാണ്. ഇൻഷാല്ലാ ജനുവരി മുതലുള്ള പരിപാടികളിലൊക്കെ സജീവമാകും. ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല എന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇനിയും തല പൊന്തിക്കൂല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നമ്മളല്ലല്ലോ തീരുമാനിക്കണം, അള്ളാഹുവിൻ്റെ അടുത്തല്ലേ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും സമസ്ത ഒരു ഇലാഹിയ സംഘടനയാണെന്നും സമസ്തയുടെ പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും ഉസ്താദുമാരുടെയൊക്കെ ദുആക്ക് ഫലമുണ്ടെന്നും ഈ സംഭവം തെളിയിച്ചിരിക്കുകയാണ്. ഏതായാലും അൽഹംദുലില്ല റാഹത്ത് തന്നെയാണ്. എല്ലാവരും ദുആ ചെയ്യണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കും നമ്മുടെ നേതാക്കന്മാർക്കും നമ്മുടെ പ്രവർത്തകന്മാർക്കൊക്കെ അള്ളാഹു തആല രണ്ടു ലോകത്തും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗമായ സമയത്ത് വിളിച്ച് ആശ്വസിപ്പിച്ച ഒരുപാട് ആളുകൾ, അവരുടെ പേരുകളൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഒരുപാട് ആളുകൾ വിളിച്ച് ആശ്വസിപ്പിച്ചും അതുപോലെ തന്നെ വിശേഷങ്ങൾ അന്വേഷിച്ചും ഹോസ്പിറ്റലിൽ വന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തും ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ഞാൻ അറിയുന്നവരും അറിയാത്തവരും പ്രസ്ഥാന ബന്ധുക്കളായ ഒരുപാട് ആളുകൾ എല്ലാവർക്കും ഈ സമയത്ത് നന്ദി പറയുന്നതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.